ഹലോ, ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റുക്സിനീസ് ഹെവൻ. ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡിഷിന് പേര് പറഞ്ഞുതരാം, മസാല പൊറാട്ട എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സാദാ പൊറാട്ട കൊണ്ട് നമുക്കതൊരു മസാല പൊറാട്ട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, വലിയ ഉള്ളി വേണം, സവാള, പിന്നെ തക്കാളി വേണം, പിന്നെ കുറച്ച് ബീൻസ് വേണം, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ പൊറാട്ട, പിന്നെ ഞാൻ ചിക്കന് സ്മാഷ് ചെയ്ത് വെച്ചതാണിത്. അത് നമ്മൾ സാദാ പോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കില്ലേ, അപ്പോൾ അതിന് കുറച്ച് പീസസ് എടുത്തിട്ട് ഞാൻ സ്മാഷ് ചെയ്ത് വെച്ചതാണ്. പിന്നെ അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിൽ വെള്ളമൊക്കെ വറ്റി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗീ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, സാദാ ഓയിൽ, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്കാണ് നമ്മൾ നമ്മുടെ സവാളയ്ക്ക് മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്ക് എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നമ്മൾ സാദാ പൊറാട്ട മാത്രം വെച്ചിട്ട് നമ്മളേക്ക് കറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതിനൊക്കെ ഒന്നുകൂടെ ടേസ്റ്റി ബെറ്ററായി തോന്നും കേട്ടോ. അത് അപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട് എണ്ണ. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായി വഴഞ്ഞോട്ടെ. പിന്നെ നമ്മൾക്ക് തലേ ദിവസമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന പൊറാട്ട ബാക്കി ഉണ്ടാവില്ലേ, ബാലൻസ് ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഏതായാലും പിറ്റേ ദിവസം മക്കൾക്ക് കൊടുക്കണമെങ്കിൽ അത് ചൂടാക്കണം. നമ്മൾ ആവിക്ക് ഇട്ടിട്ട് ചൂടാക്കും, ചട്ടിയിലിട്ട് ചൂടാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് വേവിച്ച് മസാല പൊറാട്ട ആക്കി നോക്കിക്കൊണ്ടും മക്കൾ എന്തായാലും കഴിക്കും, അതിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിന് ശേഷം ഞാൻ ബീൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീൻസ് കൂടുതലൊന്നുമില്ല കേട്ടോ, ഡിഷ് ഒന്ന് കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ അതിലേക്കാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കന് ആദ്യം ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവിയും കൂടി കുറച്ച് മിക്സ് ചെയ്തു അതിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് യെല്ലോ കളറിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ മുളക് പൊടി, അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അല്പം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മസാലയിലൊക്കെ മസാലയൊക്കെ ആ പീസസിനെയൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണ്. അതിലേക്കാണ് പൊറാട്ട ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊറാട്ട ജസ്റ്റ് അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക, കൈയോട്ട് പൊറാട്ട നന്നായി പിച്ചി നന്നായി പിച്ചിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പൊറാട്ട ആ മിക്സും എല്ലാം കൂടി ഇങ്ങോട്ട് ജോയിൻ്റ് ആകുമ്പോൾ നന്നായി നല്ല ആ ടേസ്റ്റിന് വന്നിട്ട് നമുക്ക്. അപ്പോൾ നന്നായി പിച്ചിയ പൊറാട്ട ആ മസാലയിലേക്ക് നന്നായി നമ്മൾ ഇളക്കി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇളക്കി നന്നായി പിടിപ്പിച്ചതിന് ശേഷം ഞാൻ അപ്പോൾ അല്പം വെള്ളം കൂടി ഞാൻ അതിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. അതായത് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് ഹാർഡായ പൊറാട്ടയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മസാല ഇതിൽ പിടിക്കും വേണം, നമ്മുടെ പൊറാട്ട സോഫ്റ്റ് ആവും വേണം. ഈ രണ്ട് എന്താണ് കാര്യം കൊണ്ട് അല്പം വെള്ളം ഞാൻ തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ആ മസാല അതിലേക്കൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു ഒരു രണ്ട് മിനിറ്റ് മാത്രമായിട്ടൊന്ന് അടച്ച് വെക്കുക സിമ്മിലിട്ടിട്ട്, ഫ്ലെയിം നന്നായി സിമ്മിലിട്ടിട്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മസാല പൊറാട്ട റെഡി ആയിട്ടുണ്ടാവായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. എന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും തീർച്ചയായും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വേറെ വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ബൈ ബൈ, ടേക്ക് കെയർ.